Good morning, students. I think all of you are fine and safe at home. Today we are going to study class 2, EVS, the remaining part of our chapter 3, our clothes. Play. Namde ko lenda pichcha dilikida chapter 3 ana our clothes. Play. What are the different kinds of clothes? There are different kinds of clothes that we wear depend on the weather. Weather nense chan namde clothes idunne. Play. We wear cotton clothes in summer and woolen clothes in winter. And when it rain, we wear raincoats and gumboots. Itraan namde padichathu. Pinne enna namde padichathu? We get the materials to make clothes from animals and plants. Namukkariyam namukku ee clothes undakkanulla materials. Where do we get our clothes making materials? Namukku evide ninnana ee clothes undakkanulla materials kittunnathu? We get the materials from both plants and animals. Plants il ninnu animals il ninnu nammal second chapter our food padichappo parnju we get our food from both plants and animals. Adupole thanneyana namukku ee clothes undakkanayittulla materials kittunnathu plants il ninnu animals il ninnu aanu alle adal njan parnju we get cotton from cotton plant il ninnu kittunna cotton upayogichaanu nammal cotton clothes nirmikkunnathu adupole wool from the animals such as goat, sheep, camel and rabbit. ee parna animals ninge hairs upayogichaanu nammal woolen clothes nirmikkunnathu. Next nammal padikkan povunnathu we get silk. Silk from silkworm. Silkworm il ninnaanu namukku silk kittunnathu alle. Ee silk upayogichu nammal endokke undakkunnathu? Sarees, shirt, kurtas, ellam scarf, tie, ellam namukku silk upayogichaanu nirmikkunnathu. Silk kittunnathu evide ninnaanu? We get silk from the silkworm. Silkworm nu parayunnathu entha? Pattunnol pulu. Okay, silk from silkworm. We get silk from silkworm. Okay, adupole thanne chela animals inde skin il ninnaanu nammal ee leather kittunnathu. Chela animals dead aavumbothekku adinte skin il ninnaanu leather kittunne. Aa leather upayogichaanu nammal jackets, trousers, belts, shoes, bags, wallets ഇതെല്ലാം നമുക്കിത് ലെതർ ഉപയോഗിച്ചാണ് നിങ്ങൾ കണ്ടിട്ടില്ലേ ലെതറിൻ്റെ ബെൽറ്റും ലെതറിൻ്റെ ഷൂ ഒക്കെ. സോ വി യൂസ് ലെതർ ടു മേക്ക് ജാക്കറ്റ്സ്. ജാക്കറ്റ്സ് എന്ന് പറയുന്നത് ഓവർകോട്ട് പോലെ അല്ലേ. പിന്നെ ട്രൗസേഴ്സ്, ബെൽറ്റ്സ്, ഷൂസ്, ബാഗ്സ്, വാലറ്റ്സ്. നിങ്ങളോട് എക്സാമ്പിൾ ചോദിക്കും നെയിം ത്രീ ഐറ്റംസ് made from leather. Leather il ninnu nirmikkunna edekile moon items inde peru ezhuthuka. Appo ningal ikku jackets ezhudam, trousers ezhudam, belt ezhudam, shoes ezhudam, bags ezhudam, wallets ezhudam, edhu vennale ezhudam, edhu edana edhu moonana ingilum idil ninnu ezhudam. Okay, so next nammal padikkan povuna uniform ine kurichu alle. Ningal school il enna varunnathu uniform ittonda varunnathu. So endaan uniform ungu nokka okay uniforms. Some people wear special clothes to work. Such clothes are called uniforms. Adayada ചില ആൾക്കാർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്ന സ്പെഷ്യൽ ക്ലോത്തിനെയാണ് നമ്മൾ യൂണിഫോം എന്ന് പറയുന്നത്. സോ വാട്ട് ആർ യൂണിഫോംസ്? പീപ്പിൾ വിയർ സ്പെഷ്യൽ ക്ലോത്ത്സ് ടു വർക്ക് ആർ കോൾഡ് യൂണിഫോംസ്. ഹൗ ഡു യു റെക്കഗ്നൈസ് എ ട്രാഫിക് പോലീസ്മാൻ? എങ്ങനെയാണ് നിങ്ങളൊരു ട്രാഫിക് പോലീസ്മാനെ കണ്ടാൽ നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്ന അല്ലെ നിങ്ങൾക്ക് കാണുമ്പോഴെങ്ങനെയാണ് മനസ്സിലാകുന്നത്? യെസ് ബൈ ഹിസ് ക്ലോത്ത്സ് അല്ലേ. നമ്മൾ ക്ലോത്ത്സ് കണ്ടിട്ടാണ് ഇതൊരു ട്രാഫിക് പോലീസ്മാനാണ് പറയുന്നത്.
His uniform tells us that he is a traffic policeman. അതായത് അദ്ദേഹത്തിൻ്റെ യൂണിഫോം കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഇതൊരു ട്രാഫിക് പോലീസ് മെന്നാണ്. അതുകൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഓടിക്കാറുണ്ട് അല്ലേ. അതുപോലെ സ്കൂൾ ചിൽഡ്രൻ ഓൾസോ വിയർ ദെയർ യൂണിഫോം ടു സ്കൂൾ. നിങ്ങൾ സ്കൂളിൽ വരുന്നത് എങ്ങനെയാണ്? യൂണിഫോം ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ വരുന്നത്. അതുപോലെ തന്നെ സോൾജിയേഴ്സ്, പോലീസ്മാൻ, പോലീസ് വുമൺ, നേഴ്സസ്, പോസ്റ്റ്മാൻ, എയർ ഹോസ്റ്റസ് വിയർ യൂണിഫോംസ് ടു വർക്ക്. ഓക്കെ, ക്യാൻ യു സീ ദ പിക്ചർ? ദേർ ആർ സം പീപ്പിൾ വിയർ യൂണിഫോംസ്. കണ്ടോ, നിങ്ങൾ ആ പിക്ചർ നോക്കി. പിക്ചറിൽ യൂണിഫോംസ് ഇട്ടിരിക്കുന്ന ആരൊക്കെയാണെന്ന് നോക്കി. സോൾജിയേഴ്സ് എന്ന് പറഞ്ഞാൽ പട്ടാളക്കാർ. അതുപോലെ തന്നെ പോലീസ്മാൻ, ഓക്കെ, ആൻഡ് പോലീസ് വുമൺ, നേഴ്സസ്, പോസ്റ്റ്മാൻ, എയർ ഹോസ്റ്റസ് വിയർ യൂണിഫോംസ് ടു വർക്ക്. ഇവരെല്ലാവരും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഇടുന്നത്? യൂണിഫോംസ് ആണ് ഇടുന്നത്. അതുപോലെ തന്നെ ലോയേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? വക്കീൽ അല്ലേ. ലോയേഴ്സ് വിയർ എ ബ്ലാക്ക് കോട്ട്. ലോയേഴ്സ് ഏത് ടൈപ്പ് കോട്ടാണ് ഇടുന്നത്? ബ്ലാക്ക് കോട്ടാണ്, കറുത്ത കളറിലെ കോട്ടാണ് ലോയേഴ്സ് ഇടുന്നത്. ഓക്കെ, ആൻഡ് ഡോക്ടേഴ്സ് വിയർ എ വൈറ്റ് കോട്ട് ടു വർക്ക്. ഡോക്ടേഴ്സ് ഏത് കളർ കോട്ടാണ് ഇടുന്നത്? വൈറ്റ് കോട്ട് അല്ലേ. ഡോക്ടേഴ്സ് വിയർ എ വൈറ്റ് കോട്ട് ആൻഡ് ലോയേഴ്സ് വിയർ എ ബ്ലാക്ക് കോട്ട്. ലോയേഴ്സ് ബ്ലാക്ക് കളറിലെ കോട്ട് ഇടുന്നു, ഡോക്ടേഴ്സ് വൈറ്റ് കളറിലെ കോട്ട് ഇടുന്നു. ഓക്കെ, so the lawyers wear a black coat. Lawyers ഏത് കളർ കോട്ട് ആയിരുന്നത്? ബ്ലാക്ക് കോട്ട് അല്ലേ. ബ്ലാക്കിൻ്റെ സ്പെല്ലിംഗ് എന്താ? BLACK. Lawyers wear a black coat. Lawyers wear a black coat. And doctors ഏത് കളർ കോട്ട് ആയിരുന്നത്? Doctors wear a white coat. ജോലി ചെയ്യാനിരുന്ന സ്പെഷ്യൽ ക്ലോത്തിനെയാണ് നമ്മൾ യൂണിഫോം എന്ന് പറയുന്നത് അല്ലേ. ആരൊക്കെയാണ് യൂണിഫോം ഇടുന്നത്? സോൾജിയേഴ്സ്, പോലീസ്മാൻ, പോലീസ് വുമൺ, നേഴ്സസ്, ഡോക്ടേഴ്സ്, എയർ ഹോസ്റ്റേഴ്സ് ആൻഡ് പോസ്റ്റ്മാൻ വിയർ യൂണിഫോംസ് ടു വർക്ക്. ഇവരെല്ലാവരും ജോലി ചെയ്യാനായിട്ട് യൂണിഫോംസ് ഇടുന്നതാണ് അല്ലേ. നെക്സ്റ്റ് കോസ്റ്റ്യൂംസ്. കോസ്റ്റ്യൂംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഈ ഡാൻസ് ഒക്കെ ചെയ്യാൻ നേരത്തെ നിങ്ങൾ ഡ്രസ് ചെയ്യാറുണ്ട് അല്ലേ. അത്തരം ഡ്രസ്സിന് പറയുന്ന പേരാണ് കോസ്റ്റ്യൂംസ്. അതാണ് കോസ്റ്റ്യൂംസ്. We wear special clothes for special purposes. പറഞ്ഞേ, എല്ലാവരും പറയണം. We wear special clothes for special purposes. It's called costumes. Okay, what are costumes? We wear special clothes for special purposes. ഒരു പ്രത്യേക purposesന് വേണ്ടി ഇടുന്ന, ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി ഇടുന്ന ഡ്രസ്സിനാണ് നമ്മൾ കോസ്റ്റ്യൂംസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ കോസ്റ്റ്യൂംസ് ആർ സ്പെഷ്യൽ ക്ലോത്ത്സ് ഫോർ സ്പെഷ്യൽ പർപ്പസ്. ഓക്കെ, സോ ഇതാണ് കോസ്റ്റ്യൂംസ് എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ ടെക്സ്റ്റിൽ പിക്ചറുണ്ട്, കണ്ടോ? കോസ്റ്റ്യൂംസ് കണ്ടോ? ഡാൻസിൻ്റെ കോസ്റ്റ്യൂം കണ്ടോ? സോ വി വിയർ സ്പെഷ്യൽ ക്ലോത്ത്സ് ഫോർ സ്പെഷ്യൽ പർപ്പസസ് ആർ കോൾഡ് കോസ്റ്റ്യൂംസ്. ഓക്കെ, ഡാൻസിൻ്റെ കോസ്റ്റ്യൂം കണ്ടോ? ക്യാൻ യു സീ ദ പിക്ചർ? ഓക്കെ, എവരി കൺട്രി ഹാസ് ഇറ്റ് സ്പെഷ്യൽ ഡ്രസ്സ്. അതായത് ഓരോ രാജ്യക്കാർക്കും അവരുടേതായിട്ടുള്ള സ്പെഷ്യൽ ഡ്രസ്സുണ്ട്. ഓക്കെ, ക്യാൻ യു സീ ദ പിക്ചർ? ഫസ്റ്റ് പിക്ചർ, ഇറ്റ് ഈസ് എ പിക്ചർ ഓഫ് സൗദി അറേബ്യ.
സൗദി അറേബ്യയിലെ കണ്ടോ സ്പെഷ്യൽ ഡ്രസ്സ് കണ്ടോ ഓക്കെ ആൻഡ് സെക്കൻഡ് വൺ ഈസ് സ്കോട്ട്ലാൻഡ് ആൻഡ് തേർഡ് വൺ ഈസ് ജപ്പാൻ സോ ദ എവരി കൺട്രി ഹാസ് ഇറ്റ്സ് സ്പെഷ്യൽ ഡ്രസ്സ് അതായത് നമ്മൾ ഈ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴത്തേനും അവിടുത്തെ ആൾക്കാരെ നമ്മൾ എങ്ങനെയാണ് അവർ ഡ്രസ്സ് കാണുമ്പോഴത്തേനും അവരുടെ സ്പെഷ്യൽ ഡ്രസ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ അവർ സൗദി അറേബ്യയിൽ നിന്നുള്ളവരാണ് ജപ്പാനിൽ നിന്നുള്ളവരാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ ഡ്രസ്സ് കാണുമ്പോഴത്തേനാണ് ഓക്കെ അതുപോലെ ഇന്ത്യയിലും ഉണ്ട് ഡ്രസ്സ് അല്ലേ പീപ്പിൾ ഇൻ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ഇന്ത്യ വിയർ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ക്ലോത്ത്സ് നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാരെങ്ങനെയാണ് ഒരുപോലെയുള്ള ഡ്രസ്സാണോ ഇടുന്നത് അല്ല നോക്കിയേ ദർ ഈസ് എ പിക്ചർ കണ്ടോ രാജസ്ഥാനിലുള്ള ആൾക്കാർ ഡ്രസ്സ് ഇടുന്ന പോലെയാണോ കാശ്മീരുകാർ ഡ്രസ്സ് ഇടുന്നത് അല്ല സോ പീപ്പിൾ ഇൻ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ഇന്ത്യ വിയർ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ക്ലോത്ത്സ് നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ ഡ്രസ്സ് ഇടുന്ന പോലെയാണോ രാജസ്ഥാനിലുള്ള ആൾക്കാർ ഡ്രസ്സ് ഇടുന്നത് അല്ല അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആൾക്കാർ പല ടൈപ്പ് ഡ്രസ്സാണ് ഇടുന്നത് ഓക്കെ സോ തേർഡ് ചാപ്റ്റർ ഈസ് ഓവർ ലെറ്റ് അസ് റീകോൾ വൺസ് അഗെയിൻ നമ്മളിന്ന് പഠിച്ചത് നമുക്ക് ക്ലോത്ത്സ് മേക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽസ് കിട്ടുന്നത് പ്ലാന്റ്സിൽ നിന്നും ആനിമൽസിൽ നിന്നുമാണ് അപ്പോൾ നമ്മൾ പറഞ്ഞു പ്ലാന്റ്സിൽ നിന്ന് നമുക്ക് കോട്ടൺ കിട്ടും ആനിമൽസിൽ നിന്ന് നമുക്ക് വൂൾ കിട്ടും അല്ലേ ഈ വൂൾ ഉപയോഗിച്ച് നമ്മൾ വൂളൻ ക്ലോത്ത്സ് നിർമ്മിക്കുന്നത് അതുപോലെ തന്നെ സിൽക്ക് സിൽക്ക് കിട്ടുന്നത് സിൽക്ക് വാമിൽ നിന്നാണ് ഓക്കെ അതുപോലെ തന്നെ ലെതർ ലെതർ എങ്ങനെയാണ് ആനിമൽസിൻ്റെ സ്കിന്നിൽ നിന്ന് നമുക്ക് ലെതർ കിട്ടുന്നത് അല്ലേ ആ ലെതർ ഉപയോഗിച്ച് നമുക്ക് ജാക്കറ്റ്സ് ട്രൗസേഴ്സ് ബെൽറ്റ്സ് ഷൂസ് ബാഗ്സ് വോലറ്റ്സ് ഇതെല്ലാം നമ്മൾ നിർമ്മിക്കുന്നത് ലെതർ ഉപയോഗിച്ചാണ് ഓക്കെ അതുപോലെ തന്നെ യൂണിഫോം യൂണിഫോം എന്ന് പറഞ്ഞാൽ എന്താണ് ആ സ്പെഷ്യൽ ക്ലോത്ത്സ് ടു വർക്ക് ജോലി ചെയ്യാനുള്ള സ്പെഷ്യൽ ക്ലോത്ത്സിനാണ് യൂണിഫോം എന്ന് പറയുന്നത് ലോയേഴ്സിൻ്റെ കോട്ടിൻ്റെ കളർ എന്താണ് ബ്ലാക്ക് കളർ അല്ലേ അതുപോലെ തന്നെ ഡോക്ടേഴ്സ് വിയർ എ വൈറ്റ് കോട്ട് ഡോക്ടേഴ്സിൻ്റെ കോട്ടിൻ്റെ കളർ വൈറ്റ് ആണ് നെക്സ്റ്റ് ഈസ് കോസ്റ്റ്യൂം കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ എന്താണ് ആ സ്പെഷ്യൽ ക്ലോത്ത്സ് ഫോർ സ്പെഷ്യൽ പർപ്പസ് ആർ കോൾഡ് കോസ്റ്റ്യൂംസ് ഓക്കെ സോ ദാറ്റ് ചാപ്റ്റർ ഈസ് ഓവർ യു സ്റ്റഡി വെൽ യു വിൽ മീറ്റ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ് താങ്ക് യു